തണ്ണീർമത്തൻ ദിനങ്ങൾ മലയാളി സിനിമാ ആസ്വാദകരുടെ മനസ്സുകളെ കുളിരണിയിച്ച് മുന്നേറുകയാണ്. ചിത്രത്തിലെ ജെയ്സൺ എന്ന കഥാപാത്രം പ്രേക്ഷക ഹൃദയങ്ങൾ കീഴടക്കുക തന്നെ ചെയ്തു. ജെയ്സനെ അവിസ്മരണീയമാക്കിയ മാത്യു തോമസ് എന്ന പ്ലസ് ടു വിദ്യാർത്ഥിയാണ് ഇന്ന് മലയാളത്തിന്റെ താരം. മാത്യു തോമസുമായി എസ് എസ് ശരൺ നടത്തിയ അഭിമുഖം കാണാം ഇനി. കുമ്പളങ്ങി നൈറ്റ്സ് എന്ന സിനിമ കണ്ടവരാരും ഫ്രാങ്കി എന്ന കഥാപാത്രത്തെ അവതരിപ്പിച്ച ആ 16-കാരനെ മറന്നിട്ടുണ്ടാവില്ല. ആ 16-കാരൻ ഇന്ന് തണ്ണീർമത്തൻ ദിനങ്ങളിലെ നായകനാണ്, മാത്യു തോമസ് ആണ് നമുക്കൊപ്പം ചേരുന്നത്. മാത്യു നമസ്കാരം. നമസ്കാരം. നിറഞ്ഞ സദസ്സിൽ നിറഞ്ഞ കൈയോടിയോടുകൂടി തന്നെ ചിത്രം മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്, പ്രദർശനം തുടർന്നുകൊണ്ടിരിക്കുകയാണ്. എന്താണ് ഈ ഘട്ടത്തിൽ പറയാനുള്ളത്? ഭയങ്കര സന്തോഷമുണ്ട്. ഞങ്ങളെല്ലാവരും ഭയങ്കര ഹാപ്പിയായിട്ടും സമയമൊക്കെ എടുത്ത് നല്ല വൃത്തിയൊക്കെ ചെയ്ത ഒരു പടമാണ്. ഷൂട്ടിൻ്റെ സമയത്തൊക്കെ ഭയങ്കര രസമായിരുന്നു. അപ്പോൾ അതിനൊരു നല്ല റിസൾട്ട് ഉണ്ടാവുക എന്ന് അറിയുമ്പോൾ ഭയങ്കര സന്തോഷമാണ്. ഭയങ്കര ഹാപ്പിയാണ് എല്ലാവരും, റൈറ്ററും ഡയറക്ടറും എല്ലാവരും. ഞങ്ങളെല്ലാവരും ഹാപ്പിയാണ്, ഭയങ്കര സന്തോഷമാണ്. അപ്പോൾ ഈ കുമ്പളങ്ങി നൈറ്റ്സിലെ ഒരു സൈഡ് റോളാണ് ചെയ്തിരുന്നത്, പിന്നെ നായക പരിവേഷത്തിലോട്ട് എത്തുകയാണ്. അപ്പോൾ ഈ നായകനായി മാറുമ്പോൾ സ്വാഭാവികമായിട്ട് എന്തെങ്കിലും ഒരുക്കങ്ങളൊക്കെ മുന്നൊരുക്കങ്ങൾ നടത്തിയിരുന്നു? ഇതിന് അത്രയും മുന്നൊരുക്കങ്ങൾ ആവശ്യമുണ്ടായിരുന്നില്ലായിരുന്നു. അപ്പോൾ അവർ ഗിരീഷേട്ടൻ ഡയറക്ടർ എൻ്റെ അടുത്ത് വന്നപ്പോൾ പറഞ്ഞത് ക്രിക്കറ്റ് കളിക്കാൻ അറിയണം എന്നായിരുന്നു. അപ്പോൾ ചെറുപ്പം മുതലേ കളിച്ചും ചേട്ടൻ്റെ ഒപ്പം കണ്ടു, അങ്ങനെ ഉള്ളതുകൊണ്ട് ക്രിക്കറ്റ് അറിയായിരുന്നു. അപ്പോൾ അങ്ങനെ ഒരുക്കങ്ങൾ വേണ്ടി വന്നില്ല. പിന്നെ അവരുടേതായ ഒരു സഹായം ഉണ്ടായിരുന്നു. പിന്നെ ഉണ്ടായിരുന്നു ഒരു 2-3 ഡേയ്സ് ഒക്കെ അവരുടെ ഒപ്പം, അവർ പ്രീ പ്രൊഡക്ഷൻ നടക്കുന്ന സ്ഥലത്ത് പോയിട്ട് സീനുകളൊക്കെ ഒന്ന് നോക്കി. പിന്നെ ഞങ്ങൾ വേറെ എൻ്റെ പ്രായത്തുള്ള കുറച്ച് പേരുണ്ട് സിനിമയിൽ, അപ്പോൾ ആ ഫ്രണ്ട്സ്, അപ്പോൾ അവരുടെ ഒക്കെ ഒപ്പം അങ്ങനെ അതൊന്ന് ചെയ്ത് നോക്കി, ഒന്ന് സീൻ റിഹേഴ്സലൊക്കെ ചെയ്ത് നോക്കി. അങ്ങനത്തെയൊക്കെ പ്രിപ്പറേഷൻസ് ഉണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ ഭയങ്കരമായിട്ട് ഹെൽപ്പ് ചെയ്തു. പിന്നെ ആയാലും അവരുടെയൊക്കെ, ഡയറക്ടറിൻ്റെയും ഗിരീഷേട്ടൻ്റെയും റൈറ്റർ ഡിനോയ് ചേട്ടൻ്റെയൊക്കെ ഒരു ഹെൽപ്പ് ഉണ്ടായിരുന്നു ചെയ്യാനൊക്കെ. അപ്പോൾ അധികം പ്രിപ്പറേഷൻ്റെ ആവശ്യം വന്നില്ല. ആ സെറ്റിലും ഷൂട്ടിനൊക്കെ മുമ്പ് ഉണ്ടായിരുന്ന ഹെൽപ്പും എല്ലാവരുടെയും സഹായവും ആ സ്പേസും ഒക്കെ കാരണം നന്നായിട്ട് ചെയ്തു. നമ്മൾ ഈ സിനിമ കാണുമ്പോഴേ വിനീതുമായിട്ടാണല്ലോ, വിനീത് ശ്രീനിവാസനുമായിട്ടാണല്ലോ ഇപ്പം മാത്യുവിൻ്റെ കഥാപാത്രം കൂടുതൽ ഫൈറ്റ് ചെയ്യുന്നത്. അപ്പോൾ അത് ഓരോ ഘട്ടത്തിലും ഇപ്പം മാത്യു പറയുന്നതാണ് തെറ്റാണെന്ന് നമുക്ക് തോന്നും, പക്ഷേ അവസാനം എത്തുമ്പോഴേക്കും വ്യാജ അധ്യാപകനാണ് എന്നുള്ള രീതിയിലോട്ട് കാര്യങ്ങൾ എത്തുന്നു. അപ്പോൾ മാത്യു ആദ്യം മുതൽ പറഞ്ഞെടുത്തതാണ് ഇയാൾ ഉടായിപ്പാണെന്നുള്ള കാര്യം. എന്താണ് ആ കഥാപാത്രം ഏതെങ്കിലും രീതിയിലുള്ള സന്ദേശം മുന്നോട്ട് വയ്ക്കുന്നുണ്ടോ? സന്ദേശം എന്ന് പറഞ്ഞാൽ നമ്മളെപ്പോഴും ചുറ്റുപാടുകൾ നമ്മളെപ്പോഴും ശ്രദ്ധിച്ചുകൊണ്ടിരിക്കുക. ആരൊക്കെയാണ് നമ്മുടെ ഇടയിലുള്ളതെന്നൊന്നും പറയാൻ പറ്റില്ല. അപ്പോൾ ശ്രദ്ധിക്കുക, അങ്ങനത്തെ ഒരു സന്ദേശം ഇല്ല. ജസ്റ്റ് ഒരു കഥ, നോർമൽ ഒരു പ്ലസ് വൺ പ്ലസ് ടു കാരൻ്റെ കഥ. അവൻ്റെതായ കുറച്ച് ഇൻസെക്യൂരിറ്റീസുകളും ദുഃഖങ്ങളും ഒക്കെയാണ് പടം. അതിൽ വേറൊരു പ്രത്യേകതയായിട്ട് വരുന്നത് പറയുന്നത് ആ ബസ്സിലെ രംഗങ്ങളാണ്. ഞാൻ ബസ്സിലെ കയറുന്നു, കാരണം ആ പ്രണയം അത്രയേറെ തലയ്ക്ക് പിടിച്ച ഒരു 16-കാരൻ്റെ അത് തന്നെയാണ്. കാരണം ആ പ്ലസ് ടു കഴിഞ്ഞ് പഠനം പൂർത്തിയാക്കി പോകാൻ നിൽക്കുന്നു, ആ ഘട്ടത്തിലെ പ്രണയം അത്രയേറെ തീവ്ര പ്രണയമാണ്. എങ്ങനെയും അവളെ അവസാനമായി കാണണമെന്നുള്ളൊരു ആഗ്രഹം. ആ ബസ്സിലെ രംഗങ്ങളൊക്കെ എങ്ങനെ ഉണ്ടായിരുന്നു ചിത്രീകരിക്കും? ഭയങ്കര രസമായിട്ടായിരുന്നു ചിത്രീകരിച്ച. ജോമോൻ ചേട്ടൻ ഉണ്ടായിരുന്നു, ജോമോൻ ചേട്ടനായിരുന്നു ആ സമയം. രണ്ട് ക്യാമറമാൻ ഉണ്ട്, വിനോദേട്ടൻ, വിനോദ് എല്ലുമ്പള്ളിയും ജോമോൻ ചേട്ടനും. അപ്പോൾ അത് ജോമോൻ ചേട്ടനായിരുന്നു ആ ഷെഡ്യൂളിൽ. അപ്പോൾ ഗിരീഷേട്ടനായാലും നല്ല രസമായിരുന്നു, നല്ല നല്ല ഒരു എനർജി ഉണ്ടായിരുന്നു മൊത്തം ചെയ്യാൻ. ക്രൗഡൊക്കെ കുറച്ചുകൂടെ ഉണ്ടായിരുന്നു. അപ്പോൾ ആ ഒരു എനർജി നല്ലോണം ഉണ്ടായിരുന്നു. ആ എനർജി, ആ ഒരു ഗിവ് ആൻഡ് ടേക്ക് പ്രോസസ്സൊക്കെ നടക്കുന്നുണ്ടായിരുന്നു നല്ലോണം. അപ്പോൾ ആ എനർജി നിന്നത് പെർഫോം ചെയ്യാനും ഭയങ്കര ഇൻട്രസ്റ്റിംഗ് ആയിരുന്നു, നല്ല രസമായിരുന്നു അത്. ഈ സംവിധായകൻ്റെ ഭാഗത്തു നിന്നുണ്ടായ ഇടപെടലൊക്കെ എങ്ങനെയായിരുന്നു? വലിയ രീതിയിൽ ആ ക്യാരക്ടർ ഉൾക്കൊള്ളുന്നതിൽ സഹായകമായിട്ടുണ്ടോ? ഓ, ഈ ക്യാരക്ടറും ഗിരീഷേട്ടനെയൊക്കെ പോലെ, ഇപ്പോൾ ഗിരീഷേട്ടൻ എങ്ങനെ നടക്കുന്നു അതേപോലെയൊക്കെയാണ്. അപ്പം കൂടുതലും ഗിരീഷേട്ടനെ നോക്കി. ഇപ്പം ഗിരീഷേട്ടനും റൈറ്റർ ഡിനോയ് ചേട്ടനും, അവർ രണ്ടുപേരുമാണ്, അവർ രണ്ടുപേരുടെയും ക്യാരക്ടറാണ് ഈ ജെയ്സൺ എന്ന കഥാപാത്രം. അപ്പോൾ അങ്ങനെ അവരെ ഒബ്സേർവ് ചെയ്യലുണ്ടായിരുന്നു. പിന്നെ അവർ പറഞ്ഞു തന്നെ കുറേ കാര്യങ്ങൾ ഉണ്ടായിരുന്നു, കാരണം അവർക്ക് വെൽ ഡീറ്റെയിൽഡ് ആയിട്ട് അറിയാം എന്താണ് ഈ ക്യാരക്ടറിന്. അപ്പോൾ അങ്ങനെ അവരുടെ, അപ്പോൾ അവർ അത്രയും സഹായിച്ചുകൊണ്ടാണ് എനിക്ക് ഇത്രയും നന്നായിട്ടത് പ്രസൻറ്റ് ചെയ്യാൻ പറ്റിയത്. അവരുടെ സഹായം ഭയങ്കര ഹെൽപ്ഫുള്ളായിരുന്നു. അതായത് ഈ സിനിമ കാണുന്ന ഏതൊരാളിലും നൊസ്റ്റാൾജിയ ഉണ്ടാക്കുന്നതാണ്, സ്വാഭാവികമായിട്ടും നമ്മൾ ആ സ്കൂൾ കാലഘട്ടത്തിലോട്ട് തിരിച്ച് പോകുന്നതാണ്. കൂടെ അഭിനയിച്ച കുറേ ചെറുപ്പക്കാരും ഉണ്ടല്ലോ, അവരുമായിട്ടുള്ള തമാശകളും ആ സെറ്റിലെ രംഗങ്ങളൊക്കെ എങ്ങനെയുണ്ട്? ഭയങ്കര രസമായിരുന്നു. സിനിമയിലെ ഞങ്ങളുടെ ഫ്രണ്ട്ഷിപ്പ് എങ്ങനെയായിരുന്നു അതുപോലെ തന്നെയാണ് ഞങ്ങൾ ശരിക്കും. കാരണം ഷൂട്ടില്ലാത്ത സമയത്ത് ഞങ്ങൾ റൂമിലായാലും എപ്പോഴും ഒരുമിച്ചായിരുന്നു ഞങ്ങൾ, തമാശകൾ പറഞ്ഞു അടിച്ചു പൊളിച്ചൊക്കെ ആയിരുന്നു ഷൂട്ട് ചെയ്യുമ്പോഴും. നല്ല രസമായിട്ടായിരുന്നു ഞങ്ങൾ തമ്മിൽ ആ ഒരു വൈബ് ഉണ്ടായിരുന്നു. ആ വൈബാണ് ഞങ്ങൾ ചെയ്യാനും അത്രയും ഞങ്ങളുടെ തമ്മിലുള്ള, ഞങ്ങളുടെ ഫ്രണ്ട്സ് തമ്മിലുള്ള ആ ഒരു കെമിസ്ട്രിയും സ്ക്രീനിൽ നല്ലോണം വന്നതെന്ന് ഞങ്ങൾ വിശ്വസിക്കുന്നുണ്ട്.
ഇപ്പൊ ഗിരീശേട്ടനായാലും ഞങ്ങളൊക്കെ കൂടുന്ന സമയത്ത് ഗിരീശേട്ടനും ഡിനോ ചേട്ടനൊക്കെ ഇടയ്ക്കിടയ്ക്ക് വന്നും. അപ്പൊ ഞങ്ങളൊക്കെ തമ്മിൽ ഒരു ബോണ്ട് ഉണ്ടായി, നല്ലൊരു ബോണ്ട് ഉണ്ടായി. അപ്പൊ അതൊക്കെ ഞങ്ങൾ ഭയങ്കരമായിട്ട് സഹായിച്ചു, ഭയങ്കര രസമായിട്ട് ഷൂട്ടുകൾ പോയി. പെട്ടെന്ന് ദിവസങ്ങൾ പെട്ടെന്ന് പോയി, അറിഞ്ഞില്ല എത്ര ദിവസം ഷൂട്ടൊക്കെ ചെയ്തെന്നൊക്കെ. ഈ സിനിമയാണെന്നുണ്ടെങ്കിൽ മുഴുനീള ഹാസ്യ ചിത്രം തന്നെയാണ്, തുടർച്ചയായ തമാശകളിലൂടെ പ്രേക്ഷകരെ കയ്യിലെടുക്കുക എന്നുള്ളത്. ആ തമാശകളൊക്കെ പങ്കുവയ്ക്കുമ്പോൾ എങ്ങനെയായിരുന്നു സെറ്റിലേക്ക് ഒരു അനുഭവം? തമാശകൾ പറയുമ്പോഴൊക്കെ ഇപ്പോൾ ചിലതൊക്കെ നെസ്ലെന്ന് പറഞ്ഞ മെൽവിൻ എന്നുള്ള കഥാപാത്രം ചെയ്ത ഒരു അവനുണ്ട്. അപ്പോൾ അവൻ ശരിക്കും എന്തു പറഞ്ഞാലും കോമഡി ആയിട്ട് തോന്നും. പിന്നെ അവൻ കൈ നിടണ കുറച്ചുമുണ്ട്. അപ്പോൾ അതൊക്കെ അവൻ എത്ര വട്ടം പറഞ്ഞാലും ഞങ്ങളിങ്ങനെ ചിരിച്ചുകൊണ്ടിരിക്കും. ജോമു ചേട്ടനായാലും എല്ലാവരും ഭയങ്കര ആസ്വദിച്ച് ഈ കോമഡികളൊക്കെ ഭയങ്കരമായിട്ട് ആസ്വദിച്ച് തന്നെ ഞങ്ങൾ ചെയ്തുകൊണ്ടിരുന്നത്. ഞങ്ങൾ ശരിക്കും ചിരിച്ച കളിച്ചൊക്കെയാണ് ആ സീനുകളൊക്കെ എടുത്തത്. അപ്പോൾ ഭയങ്കര രസമായിരുന്നു അതൊക്കെ. ഏതായാലും ഈ തണ്ണീർമത്തൻ ദിനങ്ങളിലൂടെ വലിയൊരു എന്താ പറയുക, ഒരു ചാൻസാണ് മാത്യുവിന് വന്നു ചേർന്നത് നായകനായിട്ട് അഭിനയിക്കാനുള്ള. അപ്പോൾ ഇത് തുടർന്നു പോകാൻ തന്നെയാണ്, ചലച്ചിത്ര രംഗത്ത് സജീവമാകാൻ തന്നെയാണ് തീരുമാനം? അല്ല, ഭയങ്കര ഇഷ്ടമാണ് എനിക്ക് അഭിനയവും സിനിമകളും ഒക്കെ ഭയങ്കര ഇഷ്ടമാണ്. അപ്പോൾ വന്നതനുസരിച്ചിരിക്കും, ഇങ്ങനെ വന്നിട്ടൊന്നുമില്ല. അപ്പോൾ പിന്നെ പഠിത്തവും, ഞാനിപ്പോൾ പ്ലസ് ടുവിൽ പഠിച്ചുകൊണ്ടിരിക്കുകയാണ് ഗ്രിഗോറിയനിൽ മരട്. അപ്പോൾ പ്ലസ് ടു ഒക്കെ ഒന്ന് കഴിഞ്ഞിട്ട് എല്ലാം ഒരുമിച്ച് കൊണ്ടുപോകണമെന്നാണ് ആഗ്രഹം. സിനിമ എന്തായാലും ഇഷ്ടമാണ്, എന്തായാലും ഇനിയും ചെയ്യണം എന്ന് തന്നെ ആഗ്രഹമുണ്ട്. ഏതായാലും കുമ്പളങ്ങി നൈറ്റ്സ് വലിയൊരു വിജയമായിരുന്നല്ലോ, തുടർച്ചയായ രണ്ടാമത്തെ ചിത്രമാണ് വിജയത്തിലേക്ക് എത്തുന്നത്. കുമ്പളങ്ങി നൈറ്റ്സിൽ വലിയൊരു താരതിര ഉണ്ടായിരുന്നു, രസകരമായ അനുഭവങ്ങളിലൂടെയാണ് കടന്നു പോകുന്നത്. എങ്ങനെയാണ് അത് കമ്പാരിറ്റീവ്ലി അതിനെ വെച്ച് നോക്കുമ്പോഴേക്കും, തണ്ണീർമത്തനാണോ അതോ കുമ്പളങ്ങിയാണോ ഏറ്റവും കൂടുതൽ ആസ്വദിച്ചത്? രണ്ടും ഒരേപോലെ തന്നെ ആസ്വദിച്ചത്. കുമ്പളങ്ങി എനിക്കും കുറച്ചും കൂടെ കൂടുതൽ ആസ്വദിച്ചത്, കാരണം ഞാൻ അവരുടെ ഒപ്പം നേരത്തെ ചേർന്നായിരുന്നു. അപ്പോൾ എൻ്റെ ഓഡീഷൻ്റെ ഒക്കെ കഴിഞ്ഞിട്ട് ഷൂട്ട് തുടങ്ങുന്നതിന് ഒരു 6 മാസമൊക്കെ മുമ്പ് അവരുടെ ഒപ്പം ഉണ്ടായിരുന്നു. അപ്പോൾ അവർ ഞങ്ങളൊരു ഫാമിലി പോലെ തന്നെ ആയി. അപ്പോൾ അതിൻ്റെ ഒരു ഇതുണ്ടായിരുന്നു. പക്ഷെ തണ്ണീർമത്തനും അതേപോലെ തന്നെയായിരുന്നു, നേരത്തെ ചേർന്നില്ലെങ്കിലും പെട്ടെന്ന് ഒരു ബോണ്ട് ഉണ്ടായി ഞങ്ങൾ തമ്മിൽ. രണ്ടും ഭയങ്കരമായിട്ട് ആസ്വദിച്ച് തന്നെയാണ് ചെയ്തത്. രണ്ടിൻ്റെ സമയത്തും ഷൂട്ടൊക്കെ പോയതിൻ്റെ ദിവസങ്ങളൊന്നും അറിഞ്ഞിട്ടില്ല. ഇപ്പോൾ കുമ്പളങ്ങി 2 മാസം ഉണ്ടായിരുന്നു, 2 മാസം പെട്ടെന്ന് പോയി. തണ്ണീർമത്തനായാലും ഏപ്രിൽ മേയിൽ 2 ഷെഡ്യൂളായിട്ടൊരു 29 ദിവസമൊക്കെ ഉണ്ടായിരുന്നു, അതും പെട്ടെന്ന് പോയി. ഇപ്പോൾ ഷെഡ്യൂൾ ബ്രേക്കിന് കാത്തിരിക്കുമായിരുന്നു, പിന്നെയും ഇതിട്ട് തന്നെ ഷൂട്ട് തുടങ്ങാൻ വേണ്ടി കാത്തിരിക്കുമായിരുന്നു തണ്ണീർമത്തൻ്റെ ഇതിലേക്ക്. ഭയങ്കര രസമായിരുന്നു രണ്ടും. ഏതായാലും എങ്ങനെയാണ് ഈ ജയ്സ്ര എന്ന കഥാപാത്രത്തിലോട്ട് എത്തുന്നത്? ഇപ്പോൾ കുമ്പളങ്ങി മാർച്ചൊക്കെയായി ഇപ്പോൾ ഇറങ്ങി. അപ്പോൾ എന്നിട്ടാണ് ഗിരീശേട്ടൻ വിളിച്ചു, ഷെബിൻ ബക്കറാണ് എന്നെ ആദ്യം വിളിക്കുന്നത്, ഇങ്ങനെ ഒരു പടം ഞങ്ങൾ ചെയ്യുന്നുണ്ട്, അപ്പോൾ ഉടനെ ഗിരീശേട്ടനെ വിളിക്കും. അപ്പോൾ ഗിരീശേട്ടൻ അടുത്ത ദിവസം തന്നെ വിളിച്ചു, എന്നിട്ട് പറഞ്ഞു ഇങ്ങനെയൊരു കഥാപാത്രം കഥയൊക്കെ ഒന്ന് പറഞ്ഞു തന്നപ്പോൾ ഭയങ്കര ഇഷ്ടമായി. അപ്പോൾ ചെറിയൊരു പേടി ഉണ്ടായിരുന്നു ആദ്യമൊക്കെ ചെയ്യാൻ. പിന്നെ ഈ പറഞ്ഞ 2-3 ദിവസം നേരത്തെ ഒരു സിനിമകളൊക്കെ ചെയ്യാനൊന്ന് പോയായിരുന്നു. അപ്പോഴൊക്കെ ഗിരീശേട്ടൻ ഇങ്ങനെ പറഞ്ഞു തന്നിട്ടുണ്ടായിരുന്നു കുറച്ച് കുറച്ച് ഇങ്ങനെ. അപ്പോൾ ആ ഒരു സ്റ്റഡിനെസ്സിൽ ഇങ്ങനെ പതുക്കെ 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 വന്ന് അതിൻ്റെ ഒരു ഇതുണ്ടായിരുന്നു. അപ്പോൾ ജെയ്സണെ അത്യാവശ്യം നന്നായിട്ട് ചെയ്യാൻ പറ്റി, ഗിരീശേട്ടൻ്റെയും ഡിനോ ചേട്ടൻ്റെയൊക്കെ സഹായം കൊണ്ട് നല്ല രസമായിട്ട് ചെയ്യാൻ പറ്റി. പുതിയ പ്രോജക്ട്സ് ഇല്ല, ഇപ്പോൾ ഒന്നും ഇല്ല. ഇപ്പോൾ പ്ലസ് ടു ഇപ്പോൾ പരീക്ഷയൊക്കെ വന്നു, അപ്പോൾ അതിൻ്റെ ഒരു ഇതിലാണ്, ചെയ്യണം എന്നാണ് ആഗ്രഹം, വന്നിട്ടില്ല, അങ്ങനെയൊന്നും എടുത്തിട്ടില്ല. പരീക്ഷ കാലം കഴിഞ്ഞാൽ അടുത്തൊരു നായകനായി പ്രതീക്ഷിക്കാം? അറിയില്ല, വിളിക്കണമെന്ന് ചോദിച്ചിരിക്കും.